അപ്പോൾ ഞാൻ കഴിച്ച ആഹാരത്തിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. രാവിലെ പാലപ്പവും മുട്ടക്കറിയായിരുന്നു. നല്ല തേങ്ങ പാലൊക്കെ പിഴിഞ്ഞ മുട്ടക്കറിയും നല്ല സോഫ്റ്റ് പാലപ്പമായിരുന്നു ഞാൻ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അതിനുശേഷം ഒരു 11 മണിയായപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഒരു സലാഡ് പോലെ ഉണ്ടാക്കി കഴിച്ചു. ഓറഞ്ച്, അവക്കാഡോ, പഴം അത്രേ ഉള്ളായിരുന്നുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് മീൻ വറുത്തത്. പിന്നെ എനിക്ക് ദോശ കഴിക്കണം തോന്നി, അതിൻ്റെ കൂടെ 2 ദോശയും കഴിച്ചു. പിന്നെ 4 മണിയായപ്പോൾ ഉള്ളിവട ഉണ്ടാക്കി, ബ്രെഡ് ഓംലേറ്റും ഉണ്ടാക്കി, പിന്നെ തേയിലവെള്ളം. ഇത്രയൊക്കെയാണ് ഞാൻ ഒരു ദിവസം കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. ടാറ്റാ.